ഹലോ, ഇന്നത്തെ വീഡിയോ ആണ് എല്ലാവരും കാത്തിരുന്നതെന്ന് എനിക്കറിയാം. കാരണം നമ്മൾ ഇന്നത്തെ വീഡിയോയിലാണ് ഗിവ് അവേ വിന്നർ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. യെസ്, ഇറ്റ്സ് ഗിവ് അവേ ടൈം. ഷീസ് ലൈക്ക് ചെഡർ സ്ലാം അപ്പ് ഓൺ ദി ടേബിൾ വിത്ത് നോ മസ്റ്റ് സ്പെൻഡ് ദ ടൈം. അങ്ങനെ എൻ്റെ ഡാൻസ് പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടിയിലേക്ക് കടക്കാം. നമ്മുടെ ഗിവ് അവേ വിന്നറിനെ ഡിസൈഡ് ചെയ്യുന്നത് ഞാൻ എങ്ങനെയാണ് ഇന്നത്തെ എൻ്റെ ഗിവ് അവേ വിന്നറിനെ ഡിസൈഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇൻ്റർനെറ്റിലൊരു ടൂൾ കണ്ടുപിടിച്ചു. ആ വെബ്സൈറ്റിൽ നമ്മൾ എൻ്റെ യൂട്യൂബിൻ്റെ ലിങ്ക് അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അവർ തന്നെ റാൻഡംലി ഒരു ആളെ സെലക്ട് ചെയ്തായിരിക്കും. ഐ മീൻ ആ കോമൻസ് ചെയ്ത ഒരാളെ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇന്ന് എൻ്റെ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വെച്ച് താമസിക്കുമ്പോഴില്ല, നമുക്ക് നോക്കാം ആരാണ് ഇന്നത്തെ നമ്മുടെ മൂന്ന് വിന്നേഴ്സ്. മജ്ജിക്കലി കാണുന്ന എൻ്റെ ലാപ്ടോപ്പാണ്. ലാപ്ടോപ്പിൽ ഈ വെബ്സൈറ്റിൻ്റെ പേരാണ് കോമൻ പിക്ക്. കോമൺ പിക്ക് വെബ്സൈറ്റ് യൂസ് ചെയ്താണ് ഞാൻ ഇന്നത്തെ നമ്മുടെ വിന്നേഴ്സിനെ കണ്ടുപിടിക്കാൻ വന്നത്. അപ്പോൾ ഈ ബോക്സിൽ ഞാൻ നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യും. കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഡയറക്റ്റ്ലി നമ്മുടെ ആ ലിങ്കിൽ, അതായത് ആ യൂട്യൂബ് വീഡിയോയുടെ അവിടെ ഉണ്ടായിരുന്ന കോമൻസിനെല്ലാം അത് തന്നെ പിക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് റാൻഡംലി ഒരു പിക്കറിനെ സെലക്ട് ചെയ്താണ്. അപ്പോൾ നമുക്ക് നോക്കാം എത്ര കോമൻസ് ഉണ്ട്. 41. യാ, സോ ഓൾമോസ്റ്റ് 41 കോമൻസ് ഉണ്ട്. 41 കോമൻസിൽ നിന്ന് ഒരാളായിരിക്കും വിന്നർ. അപ്പം നമുക്ക് എവിടെ പോയ ബട്ടൺ ആയിരിക്കും. അപ്പോൾ ഈ ബട്ടൺ അമർത്താം. ഈ ബട്ടൺ അമർത്തുമ്പോൾ നമ്മുടെ വിന്നർ അറിയാൻ പറ്റുന്നത്. അപ്പം ലെറ്റ്സ് ഡു ഇറ്റ്. 3, 2, 1, ഗോ. ഫസ്റ്റ് വിന്നർ ഈസ് ലാഡിസ്ലാവ്. അയ്യോ, തോൽവിയാണല്ലോ. ഇവൻ വേറെന്തൊക്കെയാണ് കോമൻറ്റ് ചെയ്തിരിക്കുന്നത് എനിക്ക് ഇവൻ അറിയാം. പക്ഷേ നമ്മൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമല്ല ഇവൻ കോമൻറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവനെ സ്കിപ്പ് ചെയ്യേണ്ടി വരും. അൺഫോർച്യുനേറ്റ്ലി, സോ സോറി ഗ്ലാഡ്. നമുക്ക് അടുത്ത വിന്നറിനെ നോക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ വിന്നറാണ് ജോയൽ വർഗീസ്. കൺഗ്രാചുലേഷൻ ജോയൽ വർഗീസ്. ജോയൽ വർഗീസ് ആണ് നമ്മുടെ ഫസ്റ്റ് വിന്നർ. കറക്റ്റ് ഉത്തരങ്ങളാണ് തന്നിരിക്കുന്നത്. ട്രക്കിൻ്റെ കളർ വൈറ്റ്, കാനഡ, പെൻസിൽവേനിയസ് ബ്ലാസ്റ്റർ. കൺഗ്രാറ്റ്സ്. അപ്പോൾ നമുക്ക് ഇനിയും നെക്സ്റ്റ് വിന്നർ നോക്കാം. സെക്കൻഡ് വിന്നർ ഈസ് മുഹമ്മദ് റോഷൻ. അയ്യാ, തോൽവി. ഇവന് വേറെന്തൊക്കെയാണ് കോമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അൺഫോർച്യുനേറ്റ്ലി ഇവനെ നമുക്ക് എഡിറ്റ് ഔട്ട് ചെയ്യേണ്ടി വരും. സോ മുഹമ്മദ് റോഷൻ, സോറി. സെക്കൻഡ് വിന്നർ ഈസ് നിഖിൽ എം എസ്. ഹേ, കൺഗ്രാചുലേഷൻസ് നിഖിൽ എം എസ്, യു ആർ അവർ സെക്കൻഡ് വിന്നർ. ട്രക്ക് വൈറ്റ്, കാനഡ, പെൻസിൽവേനിയ. കറക്റ്റ് ആൻസേഴ്സ് ആണ്. സോ യു ആർ അവർ സെക്കൻഡ് വിന്നർ. അപ്പോൾ നമുക്ക് തേർഡ് വിന്നറിനെ നോക്കാം. ഫിംഗേഴ്സ് ക്രോസ്ഡ്, ഇറ്റ്സ് ഗോണ ബി യുവർ തേർഡ് വിന്നർ. നോക്കട്ടെ. Our third winner is Girija Bhai. Girija Bhai, congrats. You are our third winner. I think correct answers are to me. Yes. Congratulations to all our winners. അപ്പോൾ കൺഗ്രാചുലേഷൻസ് ടു നമ്മുടെ മൂന്ന് വിന്നേഴ്സ്. നമ്മുടെ മൂന്ന് വിന്നേഴ്സ് ആരൊക്കെയായിരുന്നു? ജോയൽ വർഗീസ്, നിഖിൽ എം എസ് ആൻഡ് ഗിരിജ ബായി. ബാക്ക്ഗ്രൗണ്ട് ഓഫ് അപ്ലോസ്. താങ്ക് യു ഗൈസ് സോ മച്ച് ഫോർ കമൻറ്റിംഗ് ഓൺ മൈ വീഡിയോ. അപ്പോൾ നിങ്ങളാണ് വിന്നേഴ്സ്. ഞാൻ എൻ്റെ ഈ ഇന്നത്തെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഇമെയിൽ അഡ്രസ്സ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങളുടെ നമ്പറോ എന്തെങ്കിലും ഇൻഫർമേഷനോ ഒന്ന് സെൻഡ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബന്ധപ്പെടാൻ പറ്റും. ആൻഡ് അങ്ങനെ എനിക്ക് എൻ്റെ ഗിവ് അവേ നിങ്ങൾക്ക് കൈമാറാൻ പറ്റും. ആൻഡ് റെസ്റ്റ് ഓഫ് ദി ആൾക്കാർ, ഡോം വറി, ഡോം ബി അപ്സെറ്റ്. ഞാൻ ഇത് ജസ്റ്റ് ഒരു തുടക്കം മാത്രമാണ്. ഇനിയും ഗിവ് അവേസ് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ ഹോപ്പ്ലി യു ഗൈസ് വിൽ ബി വിന്നേഴ്സ് ഇൻ വൺ ഓഫ് ദോസ് ഗിവ് അവേസ്. സോ പ്ലീസ് കീപ്പ് ഓൺ വാച്ചിങ് മൈ വീഡിയോസ് ആൻഡ് സബ്സ്ക്രൈബ് അമർത്തിയിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് അമർത്തിയേക്കും. ഓൾസോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ താഴെ കോമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതല്ലാണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അതും താഴെ കോമൻറ്റ് ചെയ്തേക്ക്. സോ ഹോപ്പ്ഫുള്ളി ഐ ക്യാൻ മേക്ക് എ വീഡിയോ ഓൺ ദാറ്റ്. കാരണം ഇതൊരു ടു വേ ഇൻട്രാക്ഷൻ ആണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും താഴെ ടൈപ്പ് ചെയ്യാം. പ്ലീസ് ഡോണ്ട് ഹെസിറ്റേറ്റ്. ആൻഡ് ഐ എം റിയലി ഹോപ്പിംഗ് ദ നിങ്ങളെൻ്റെ വീഡിയോ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന്. കാരണം നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മെയിൻ ടാസ്ക് ആയിരുന്നു 100 സബ്സ്ക്രൈബേഴ്സ് എത്തണമെന്നായിരുന്നു. ഇപ്പം ആസ് ഐ എം സ്പീക്കിംഗ് നമുക്ക് 135 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. സോ ഐ എം വെരി വെരി ഹാപ്പി അബൌട്ട് ദാറ്റ്. ആൻഡ് ഹോപ്പ്ഫുള്ളി എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അക്കൗണ്ട് കൂടട്ടെ. ആൻഡ് ദെൻ കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടട്ടെ എന്ന്
ഞാൻ ഹോപ്പ് ചെയ്യുന്നുണ്ട്. സോ അതിനുവേണ്ടി നിങ്ങളുടെ സപ്പോർട്ടും എനിക്ക് വേണം. സോ ലൈക്ക് ഐ സെഡ്, എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പറ്റി അറിയാനുണ്ടെങ്കിൽ പ്ലീസ് താഴെ ടൈപ്പ് ചെയ്തിട്ടേക്ക്. അപ്പോൾ എന്തായാലും അഗെയിൻ കൺഗ്രാറ്റ്സ് ടു അവർ വിന്നേഴ്സ്. ബാക്കിയുള്ളവർ വിഷമിക്കേണ്ട, കീപ് വാച്ചിങ്. നമുക്കപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ ഈസ് നത്തിങ് ഫാൻസി, ഇറ്റ്സ് ജസ്റ്റ് അബൌട്ട് മൈസെൽഫ്. നിങ്ങൾ ടൈറ്റിൽ വായിച്ച് കാണുമല്ലോ. യെസ്, അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എന്നെപ്പറ്റിയാണ്. അതെ, ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എന്നെപ്പറ്റിയാണ്. സോ ഗൈസ്, ഇഫ് യു ആർ ഇൻട്രസ്റ്റഡ് ഇൻ ലിസണിങ് ടു മൈ സ്റ്റോറി, സ്റ്റേ ട്യൂൺ. So guys, welcome back to another video of my channel, Flying Tracker. ഇതെൻ്റെ ഐ തിങ്ക് ഒരു അഞ്ചാമത്തെ വ്ളോഗാന്ന് തോന്നുന്നു. ഞാൻ കഴിഞ്ഞ മൂന്നാല് വ്ളോഗിലൊന്നും എന്നെപ്പറ്റി ഒരു ഡിസ്ക്രിപ്ഷനും പറഞ്ഞിട്ടില്ല, എൻ്റെ പേരൊഴികെ. അപ്പോൾ ഐ തോട്ട് യുനോ ദിസ് ഇസ് ദ റൈറ്റ് ടൈം പ്രോബ്ലി. ഞാൻ എന്നെപ്പറ്റി കുറച്ചും കൂടി ഒരു സെൽഫ് ഡിസ്ക്രിപ്ഷൻ തരാൻ, ഞാൻ എന്താണ്, ഞാൻ ഇവിടെ എന്ത് ചെയ്തിരുന്നു, ഞാൻ ഇപ്പോൾ എന്താ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. ബട്ട് ഞാനിങ്ങനെ ഇവിടെ എത്തി, അങ്ങനെ എന്നെപ്പറ്റി കുറച്ചും കൂടി ഒരു ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ ഞാൻ തരാമെന്ന് ഓർത്തു. അത് ഇന്നത്തെ ഈ വീഡിയോയിലാണ്. ആൻഡ് ഓബ്വിയസ്ലി നിങ്ങൾ ആ ടൈറ്റിൽ വായിച്ചിട്ടുണ്ടാവല്ലോ. അപ്പോൾ നേരെ എൻ്റെ കഥയിലേക്ക് കിടക്കാം. അപ്പോൾ എൻ്റെ കഥ തുടങ്ങുന്നത്, അപ്പം ഞാൻ ഐ വാസ് ബോൺ ഇൻ സൗദി, ബോൺ ആൻഡ് റേസ്ഡ് ഇൻ സൗദി ടിൽ സിക്സ് ഗ്രേഡ്. ഹെയിൽ എന്ന് പറഞ്ഞൊരു ചെറിയ ടൗണിലായിരുന്നു. ആൻഡ് ദെൻ അവിടുന്ന് ഞാൻ വന്നത് നേരെ കൊച്ചിയിലേക്കാണ്. കൊച്ചി എറണാകുളത്ത് വന്നു സ്കൂളിൽ. ബാക്കിയുള്ള സ്കൂളിൽ ഞാൻ ഇവിടെയാണ് കംപ്ലീറ്റ് ചെയ്തത്, ട്വൽത്ത് വരെ പഠിച്ച്. ട്വൽത്ത് പാസ്സായി. ട്വൽത്ത് പാസ്സായി കഴിഞ്ഞതിന് ശേഷം ഞാൻ കമ്പ്യൂട്ടർ സ്ട്രീമായിരുന്നു. കമ്പ്യൂട്ടർ സ്ട്രീം ആയിരുന്നപ്പോഴത്തേക്ക് ഓബ്വിയസ്ലി എനിക്ക് എഞ്ചിനീയറിംഗ് ആയിരുന്നു. ആ ഒരു ടൈമിൽ ഒന്നെങ്കിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഡോക്ടർ. അപ്പോൾ ഞാൻ കമ്പ്യൂട്ടർ ആയതുകൊണ്ട് എഞ്ചിനീയറിംഗ്. അപ്പോൾ ഏത് എഞ്ചിനീയറിംഗ് എടുക്കുമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് പപ്പ എൻ്റെ അടുത്ത് പറയുന്നത്, ഓക്കെ നിനക്ക് ഞാൻ നിന്നെ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ചേർക്കാം. അപ്പോൾ എയറോനോട്ടിക്കൽ പ്ലെയിൻ സംബന്ധമായ, പണ്ടേ എനിക്ക് പ്ലെയിനോട് ചെറിയ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ലൈക്ക് വൈ നോട്ട്, പ്രോബ്ലി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ എയറോനോട്ടിക്കൽ നോക്കിയപ്പോൾ നാട്ടിൽ എയറോനോട്ടിക്കലൊന്നും ഇല്ലായിരുന്നു, ഐ തിങ്ക് സോ. ഞാൻ പിന്നെ പഠിക്കാൻ അത്ര പഠിപ്പിക്കൊന്നും ഇല്ലായിരുന്നു. മെറിറ്റും എൻട്രൻസ് എക്സാമൊക്കെ എഴുതിയിട്ടാണെങ്കിലും ഒന്നും കിട്ടിയിട്ടൊന്നും ഇല്ല. ഫോൺ നമ്പർ റാങ്കായിരുന്നു. അപ്പോൾ ബിലീവ് നാട്ടിൽ അന്നേരം എയറോനോട്ടിക്കൽ ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കോയമ്പത്തൂർ അല്ലെങ്കിൽ ബാംഗ്ലൂർ അല്ലെങ്കിൽ ചെന്നൈ. ഈ മൂന്ന് സ്ഥലങ്ങളായിരുന്നു ഞാൻ നോക്കി വെച്ചത് കോളേജുകൾ. അപ്പോൾ ഞാനും എൻ്റെ പപ്പയും കൂടെ കോളേജ് ഹണ്ടിനായിട്ട് ഇറങ്ങി. കോയമ്പത്തൂർ പോയി, സോറി ബട്ട് കോയമ്പത്തൂർ ഇഷ്ടപ്പെട്ടില്ല. നെക്സ്റ്റ് സിറ്റി പോയത് ബാംഗ്ലൂർ ആയിരുന്നു. ബാംഗ്ലൂർ ചെന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ തീരുമാനിച്ചു, ഈ ഇവിടെ തന്നെയാണ് ഞാൻ പഠിക്കാൻ പോകുന്നത്. കോളേജൊന്നും കണ്ടില്ല, അതിന് മുമ്പേ ഞാൻ തീരുമാനിച്ചു. കാരണം ആ സിറ്റിയുടെ ഒരു വൈബ്, അവിടുത്തെ ആ ഗ്രീനറി, ഓ ഒരു എക്സൽ അടിപൊളിയായിരുന്നു. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ പോയി കോളേജ് കണ്ട്, കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഫിക്സ് ചെയ്ത് പിന്നെ ഡൊണേഷൻ കൊടുത്ത് നമ്മൾ സീറ്റ് മേടിച്ച്. അങ്ങനെ 4 വർഷം അവിടെ അടിച്ച് പൊളിച്ച്. കാരണം ആദ്യമായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു. പിന്നെ ബാംഗ്ലൂർ വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം ബാംഗ്ലൂർ അടിപൊളി സിറ്റിയാണ്. അങ്ങനെ 4 വർഷം അടിച്ച് പൊളിച്ച്, തട്ടിമുട്ടിയൊക്കെ ഞാൻ പാസ്സായി. യാ, എപ്പോഴും എനിക്ക് ബാംഗ്ലൂർ എന്ന് പറയുന്നൊരു വേറൊരു ഫീല് തന്നെയാണ്. ഫസ്റ്റ് ഇയർ റാഗിങ്, പിന്നെ സെക്കൻഡ്, തേർഡ് ഇയർ, ഫോർത്ത് ഇയർ, അങ്ങനെ അടിച്ച് പൊളിച്ച് എന്തായാലും തട്ടിമുട്ടിയൊക്കെ പാസ്സായി. 2009 ഞാൻ എഞ്ചിനീയറിംഗ് സ്റ്റാർട്ട് ചെയ്തു. ആ 2009 ബാംഗ്ലൂർ അടിപൊളിയായിരുന്നു, കൺസ്ട്രക്ഷനൊക്കെ വളരെ കുറവായിരുന്നു. ബട്ട് പിന്നെ ലേറ്റർ ഭയങ്കര കൺസ്ട്രക്ഷൻ വന്ന് പൊടിയൊക്കെ. 2013 ഞാൻ പാസ്സായി വന്നു. ജോലിയൊന്നും ക്യാമ്പസ് സെലക്ഷൻ ഒന്നും കിട്ടിയില്ല, ഞാൻ പറഞ്ഞു തട്ടിമുട്ടിയെ പാസ്സായത്. അങ്ങനെ തട്ടിമുട്ടി പാസ്സായി. ജോലികൾ ഇവിടെ തപ്പിക്കൊണ്ടിരുന്നു നാട്ടിൽ വന്നിട്ട്, ഒരക്ഷയില്ല. പിന്നെ ഏതൊരു എഞ്ചിനീയറിംഗ് തീർന്നൊരു വിദ്യാർത്ഥിനെ പോലെ നോ വേല നോ കൂലിയിലേക്ക് വാഴ ഞാൻ നിന്നു ഒരു ഓൾമോസ്റ്റ് ഒരു 8 to 10 months. ആ ഒരു 10 മാസം വാസ് ഡിപ്രസ്സിങ്. അങ്ങനെ നിൽക്കുകയാണ് എൻ്റെ മമ്മി എൻ്റെ അടുത്ത് പറയുന്നത്, നീ കാര്യം ചെയ്യും, ഫ്ലൈറ്റ് ട്രെയിനിങ് പോക്കോ. അപ്പോൾ നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് പോകാൻ ആ ഒരു പ്ലാനെ ഗിവപ്പ് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു. ഓൾമോസ്റ്റ് 1 crore അടുത്ത് വരുമായിരുന്നു നാട്ടിൽ, ഇന്ത്യയിൽ ഫ്ലൈറ്റ് ട്രെയിനിങ്. അപ്പോൾ ഞാൻ ആ പ്ലാൻ ഗിവപ്പ് ചെയ്ത്. അപ്പോൾ പക്ഷേ ഈ ഒരു 10 months ഇരുന്ന് ഇങ്ങനെ മടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മമ്മി പറഞ്ഞപ്പോൾ ഐ വാസ് ലൈക്ക് ഓക്കെ, മമ്മി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഞാൻ ഒന്ന് നോക്കില്ല, ഓക്കെ ലെറ്റ്സ് ഡു ദസ്. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ആ ഒരു 1 hour ടൈം ഫ്രെയിമിലാണ് ഞാൻ എൻ്റെ ഫേറ്റ് ഡിസൈഡ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ലാപ്ടോപ്പ് തുറന്ന് ടൈപ്പ് ചെയ്യുന്നത് ഫ്ലൈറ്റ് ട്രെയിനിങ് ഇൻ കാനഡ. അപ്പോൾ ഇൻ കാനഡ എന്ന് സെർച്ച് ചെയ്യാനുള്ള കാരണം എനിക്കിപ്പോഴും അറിയത്തില്ല. എനിക്ക് ഐ തിങ്ക് കാരണം ഫ്ലൈറ്റ് ട്രെയിനിങ് പലയിടത്ത് ഉണ്ടായിരുന്നു, ലൈക്ക് USൽ ഉണ്ടായിരുന്നു, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, ഫിലിപ്പീൻസ്, അങ്ങനെ പലയിടത്തായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അന്ന് സെർച്ച് ചെയ്ത് കാനഡ ആയിരുന്നു. ആൻഡ് ഐ തിങ്ക്
കാരണം ഇതായിട്ട് എൻ്റെ കൂടെ പഠിച്ച എഞ്ചിനീയറിംഗ് പഠിച്ച ബാച്ച് മീറ്റ്സ് എല്ലാവരും ഹയർ എഡ്യൂക്കേഷന് വേണ്ടി കാനഡ പോകുന്നുണ്ടായി. അപ്പോൾ അവരതിന് വേണ്ടി വലിയ ജി ആർ ഐ എക്സാം ഒക്കെ എഴുതി അങ്ങനെ പോയി. അപ്പോൾ ആ ഒരു കാനഡ എന്നുള്ള എൻ്റെ മൈൻഡിൽ എവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും ഞാൻ ഫ്ലൈറ്റ് ട്രെയിൻ കാനഡ സെർച്ച് ചെയ്ത്. അപ്പോൾ തന്നെ സെർച്ച് ചെയ്തൊരു ഫ്ലൈറ്റ് സ്കൂൾ വന്ന്, നല്ലൊരു സ്കൂളായിരുന്നു, നല്ല റിവ്യൂസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ചാടിക്കരയിൽ സെലക്ട് ചെയ്യുന്ന മുമ്പ് കുറച്ചും കൂടെ സ്കൂളിൽ നിന്ന് വെച്ച് കമ്പയർ ചെയ്യാൻ ഓർത്ത് ഇങ്ങനെ വെച്ച് കമ്പയർ ചെയ്യുന്നത്, ബട്ട് സ്റ്റിൽ ഇത് ബെസ്റ്റ് ഓഫ് ദി ലോട്ട് ആയിരുന്നു. അപ്പം പിന്നെ കോസ്റ്റ് എഫക്റ്റീവ് ആയിരുന്നു, പിന്നെ നല്ല റിവ്യൂ ഉണ്ടായിരുന്നു, നല്ല റെപ്യൂട്ടേഷനുള്ള സ്കൂളായിരുന്നു. അപ്പോൾ എടുത്ത വഴിക്ക് ഞാനിത് ഈ ഫ്ലൈറ്റ് സ്കൂൾ ബുക്ക് ചെയ്ത്, ബുക്ക് ചെയ്യുന്നതല്ല, ഞാനപ്പോൾ തന്നെ അവർക്ക് ഇമെയിൽ അയച്ച് ചോദിച്ചു, സീ ഞാൻ ഹൗ ഡു ഐ ഗെറ്റ് ഇൻ ടു ദിസ് ഫ്ലൈറ്റ് സ്കൂൾ എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു ഒന്നും ചെയ്യാനില്ല, $200 or $100 $200 വൈ ട്രാൻസ്ഫർ ചെയ്താൽ മതി, അഡ്മിഷൻ ലെറ്റർ അപ്പോൾ തന്നെ അയച്ചുതരാം. അപ്പോൾ തന്നെ അടുത്തു കാര്യം വളരെ എളുപ്പമാണല്ലോ, $200 കൊടുക്കെ അഡ്മിഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു വൺ അവറിൽ ഞാൻ ഡിസൈഡ് ചെയ്ത്, ഓക്കെ ഞാൻ ഫ്ലൈറ്റ് ട്രെയിനിങ്ങാണ് ചെയ്യാൻ പോകുന്നത്, അതും ഞാൻ കാനഡയിലാണ് ചെയ്യാൻ പോകുന്നത്, അതും ഞാൻ ഈ സ്കൂളിലാണ് ചെയ്യാൻ പോകുന്നത്, എല്ലാം ഒരു 1 hour ടൈം ഫ്രെയിം ഞാൻ ഡിസൈഡ് ചെയ്തു. അടുത്ത ദിവസം തന്നെ ഞാൻ പോയി മുത്തൂട്ടിൻ്റെ ഏതൊരു ഫിനാൻസ് ബ്രാഞ്ചിൽ പോയി ഞാൻ വയർ ട്രാൻസ്ഫർ ചെയ്ത് $200 തിങ്ക് ഒരു $12,000 ആയിരുന്നു ആ ടൈമിൽ. എല്ലാം ചെയ്ത് വീട്ടിൽ വന്ന് വിത്തിൻ ദ നെക്സ്റ്റ് ഡേ അവർ ഭയങ്കര സ്പോണ്ടേനിയസ് ആയിരുന്നു. നെക്സ്റ്റ് ഡേ തന്നെ അവർ റെസ്പോൺസ് അയച്ചു, സെയിം ദറ്റ് ഇതാണ് എൻ്റെ അഡ്മിഷൻ ലെറ്റർ, ഓക്കെ ഇനിയും ബാക്കി വിസ പ്രോസസ്സിനൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഐ വാസ് ലൈക്ക് വിസ പ്രോസസ്, പക്ഷേ എനിക്ക് വിസ പ്രോസസ്സിനെ പറ്റി 0 idea ആയിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത്, ഓക്കെ ഇനി വിസ പ്രോസസ്സിനെ പറ്റി എവിടെ നിന്നാണ് തപ്പുക. അങ്ങനെ എനിക്ക് ഒബ്വിയസ്ലി നമ്മുടെ നാട്ടിൽ കുറേ ഏജൻസികളുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ഏജൻസി ചെന്ന് അപ്രോച്ച് ചെയ്തിട്ട് പറഞ്ഞു, സി എനിക്ക് കാനഡയിൽ പഠിക്കാൻ വന്നു. അവരപ്പോൾ തന്നെ, ഓ യാ ഷുവർ, അവർ കുറേ കോളേജുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ഈ കോളേജിൽ പോകും ആ കോളേജിൽ പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഈ കോളേജിലൊന്നുമല്ല പോകേണ്ടത്, എനിക്ക് പോകേണ്ടത് ഒരു ഫ്ലൈറ്റ് സ്കൂളാണ്, ഞാൻ പൈലറ്റ് ആകാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് ഓൾറെഡി അഡ്മിഷൻ ലെറ്റർ കിട്ടി. അപ്പോൾ തന്നെ അവർ ഇത് കിട്ടത്തില്ല, ഇത് ശരിയാത്തില്ല, ഇത് ഇമ്പോസിബിളാണ്. കാരണം എന്താ, അവർക്ക് ആ പറയുന്ന കോളേജിൽ പോയാലേ അവർക്ക് അവരുടെ മറ്റേ ആ ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ, അവരുടെ ഷെയർ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 5 to 10 ഏജൻസികൾ കയറി ഇറങ്ങി, എല്ലാവരും സെയിം തിങ് നെഗറ്റീവ്, കിട്ടത്തില്ല. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് പ്രവർത്തിച്ച് ഞാനും എന്ത് ചെയ്യും. പിന്നെ ഞാൻ അടുത്ത്, ഓക്കെ എന്നോട് അവരോട് പോകാൻ പറയും, എനിക്ക് വിസ പ്രോസസ്സ് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ ഒരു ഏജൻസി എടുത്ത് അവസാനം ലാസ്റ്റ് എന്നോട് നല്ലപോലെ പെരുമാറി ഒരു ഏജൻസി എടുത്ത് ഞാൻ പോയി പറഞ്ഞു, സി നിങ്ങൾ കിട്ടുമോ കിട്ടില്ലെന്ന് നിങ്ങളിപ്പോഴും എൻ്റെ ഫേറ്റ് ഡിസൈഡ് ചെയ്യണ്ട, എനിക്ക് നിങ്ങൾ ഈ വിസ പ്രോസസ്സ് ചെയ്തെന്നാൽ മതി, എൻ്റെ പേപ്പർ വർക്ക് ചെയ്തെന്നാൽ മതി, കാരണം എനിക്ക് എൻ്റെ പ്രോസസ്സ് അറിയത്തില്ല, അത് മാത്രം ചെയ്താൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ഫൈൻ. അങ്ങനെ അവരെന്നെ പ്രൊസീജിയറൊക്കെ സ്റ്റാർട്ട് ചെയ്ത്, അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ നെക്സ്റ്റ് തിങ്, ലോൺ. ഇതുവരെ നിങ്ങൾ മനസ്സിലാക്കും, ഞാൻ സംസാരിച്ച് ഞാൻ എല്ലാം ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ആദ്യം ഇരുന്ന് ആലോചിച്ച് ഡെപ്തിലിരുന്ന് ആലോചിച്ച് ഇനി എന്ത് ചെയ്യും അങ്ങനെ ചെയ്യും, പ്രോസ് ആൻഡ് കോൺസ് ഒന്നും ഞാൻ ആലോചിക്കുന്നില്ല. അപ്പം കാരണം ഞാൻ ഈ ലോണിൻ്റെ കാര്യം പോലും ഓർത്തില്ല, അങ്ങനെ ഇവർ പറഞ്ഞപ്പോഴാണ് ലോൺ. പക്ഷേ ഞാൻ പറഞ്ഞു പൈസയുടെ കാര്യം പോലും ഫിക്സ് ചെയ്യാനാണ് ഞാൻ കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്തത്. അപ്പോൾ മമ്മി സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു, ബട്ട് അറ്റ് ദ സെയിം ടൈം അത് ഇത്തിരി ഫൈനാൻഷ്യൽ എക്സ്പെൻസീവ് ആണ്. ഇപ്പോൾ നിങ്ങൾ ഓർക്കുവാണെങ്കിൽ ഫ്ലൈറ്റ് ട്രെയിനിങ് ആ ഒരു ടൈമിൽ ഐ തിങ്ക് ഒരു 30 to 40 lakhs അപ്രോക്സിമേറ്റ് വരും. പിന്നെ അവർ പറയുന്നത് അതാണെങ്കിൽ പോലും അത് വേരിയും, അത് ഞാൻ വഴി എക്സ്പ്ലെയിൻ ചെയ്തുതരാം. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ, ഓക്കെ ലോൺ പാസ്സാക്കണം. അപ്പോൾ ഞാൻ എഗെയിൻ, അപ്പോൾ ഫസ്റ്റ് സെറ്റ് ഓഫ് നെഗറ്റീവ് മറ്റേ ഏജൻസികൾ നോ പറഞ്ഞു. അതിനുശേഷം ലോൺ പാസ്സാക്കാൻ വേണ്ടി ഞാൻ ബാങ്കുകൾ കയറി ഇറങ്ങി, ഒറ്റൊരു ബാങ്കുകളും ലോൺ പാസ്സാക്കി തരുന്നില്ല. കാരണം എന്താ, 2008 ഫൈനാൻഷ്യൽ ക്രഞ്ച് ഉണ്ടായി. ആ ഫൈനാൻഷ്യൽ ക്രൈസിസിന് ശേഷം കുറേ ആൾക്കാർ ആ 2008 ടൈമിൽ ഫ്ലൈറ്റ് ട്രെയിനിങ് ആയിട്ട് കുറേ എബ്രോഡ് പോയി ലോൺ എടുത്തിട്ട്, എന്നിട്ട് തിരിച്ച് വന്ന് ഒറ്റൊരുത്തിനും ജോലിയില്ല, ആൻഡ് ഈ ജോലി ഇല്ലാത്തവന്മാർ ലോണും തിരിച്ചു നടത്തില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്ക് നാട്ടിൽ പറഞ്ഞു ഫ്ലൈറ്റ് ട്രെയിനിങ്ങിന് ലോൺ കൊടുക്കത്തില്ല. അപ്പം ഞാൻ കയറി ഇറങ്ങാത്ത ബാങ്കുകളില്ലായിരുന്നു അവിടുത്തെ, എല്ലായിടത്തും കയറി ഒറ്റൊരാൾ പോലും ലോൺ തന്നില്ല. പിന്നെയും നെഗറ്റീവ്. അങ്ങനെ ഇരിക്കുകയാണ്, പപ്പയുടെ ഒരു ഫ്രണ്ട് ബാങ്ക് മാനേജറായിരുന്നു, പുള്ളിയുടെ കാലും കയ്യും പിടിച്ച് എങ്ങനെയൊക്കെയോ ഒരു ലോൺ പാസ്സാക്കി. ഹോ, അങ്ങനെ ലോൺ പാസ്സാക്കി, ആ ലോണിൻ്റെ പേപ്പർ വർക്കുമായിട്ട് ഞാൻ ഏജൻസി പോയി സബ്മിറ്റ് ചെയ്തു. അങ്ങനെ അവർ പേപ്പർ വർക്ക് എല്ലാം ചെയ്ത് ആ ഫുൾ പേപ്പർ വർക്ക് ആയിട്ട് നിന്ന് ഹാർഡ് കോപ്പിയാണ്, ഹാർഡ് കോപ്പി ആയിട്ട് ഞാൻ ബാംഗ്ലൂർ പോയി VFS ഓഫീസിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്തു. അപ്പം ഇത് ഐ തിങ്ക് ഇറ്റ് 3 months ഈ കോളേജ് സ്കൂൾ സ്കൂൾ ഏത് സ്കൂളിൽ പോകുന്ന ഡിസൈഡ് ചെയ്യുന്ന വാസ് വെരി ക്വിക്ക്. പിന്നെ അതിന് ശേഷമുള്ള പ്രോസസ് ടുക്ക് ലോങ് ടൈം, കാരണം എത്ര നെഗറ്റീവ്സാണ് നമ്മൾ ഓവർകം ചെയ്തിരുന്നത്. അങ്ങനെ 3 months ശേഷം ഞാൻ ഈ ഫുൾ ഡോക്യുമെൻ്റ്സ് എടുത്ത് VFS കൊണ്ട് സബ്മിറ്റ് ചെയ്തിട്ട് പിന്നെ ഇറ്റ്സ് ഗെയിം ഓഫ് വെയിറ്റിംഗ്. ഐ സ്റ്റിൽ റിമെമ്പർ, ഞാനിങ്ങനെ വെയിറ്റ് അപ്ലൈ ചെയ്തിട്ട് ഒരു ഓൾമോസ്റ്റ് 1 month ശേഷം ഞാനിങ്ങനെ ബാംഗ്ലൂർ എൻ്റെ ഫ്രണ്ട്സിനൊപ്പം ഇരിക്കുകയാണ്, എനിക്ക് മെയിൽ വരുന്നത് ഫ്രം CIC ആണ് ഈ ഓർഗനൈസേഷൻ, അവർ വിസ അപ്രൂവ് ചെയ്യോ ഇല്ലയോ എന്നൊക്കെ നോക്കുന്നത്, എൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഓർഗനൈസേഷനാണ് CIC. അപ്പോൾ അവരുടെ നിന്നൊരു മെയിൽ വന്നു എൻ്റെ ഫോണിൽ. അപ്പോൾ നോക്കിയപ്പോൾ CICയുടെ നോട്ടിഫിക്കേഷൻ. അപ്പോൾ തന്നെ അത് ലൈക്ക് ഹോ ഷിറ്റ്.
അപ്പം ഈ മൂന്ന് മന്ത്സ് ഓഫ് ഹാർഡ് വർക്ക് പ്ലസ് വൺ മന്ത് ഓഫ് വെയിറ്റിംഗ് ദ റിസൾട്ട് ഇപ്പം എൻ്റെ കയ്യിലാണ്, എൻ്റെ ലൈക്ക് ഫിംഗർ ടിപ്സിൻ്റെ അറ്റത്താണ്. ആൻഡ് ഞാനപ്പോൾ തന്നെ അത് ക്ലിക്ക് ചെയ്ത് അത് വായിച്ചപ്പോഴത്തേക്കാണ് അത് എഴുതിയിരിക്കുന്നത്, CIC ഹാസ് അപ്രൂവ്ഡ് യുവർ ആപ്ലിക്കേഷൻ. ഓ, അത് കേട്ടപ്പോൾ ഉള്ള സന്തോഷം ഒരു രക്ഷയില്ല. കാരണം ഈ ഒരു കഴിഞ്ഞ 4 മാസം അത്ര നെഗറ്റിവിറ്റിയിലൂടെ പോയിട്ടാണ് ഞാൻ ലാസ്റ്റ് ആ ഫൈനലി ആ വിസ പ്രോസസ്സ് എനിക്ക് ഇത് കിട്ടിയെന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു രക്ഷയില്ലാതെ സന്തോഷമായിരുന്നു, ഐ വാസ് സോ ഹാപ്പി. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്ത് തന്നെ ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് നോക്കി, ഫ്രം ബാംഗ്ലൂർ ടു കാനഡ ബുക്ക് ചെയ്തു. വിത്തിൻ ദ നെക്സ്റ്റ് 2 ഡേയ്സ് ഞാൻ ഫ്ലൈറ്റ് കയറി കാനഡ എത്തി. അങ്ങനെ റിമെമ്പർ, ഞാൻ ബാംഗ്ലൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് നേരെ എങ്ങോട്ടായിരുന്നു, ലുഫ്താൻസ ആയിരുന്നു ഐ തിങ്ക്, ജർമ്മനിയിലെ അവിടെ ഫ്രാങ്ക്ഫർട്ട് ആയിരുന്നു. ഞാൻ എസ്കലേറ്റർ കയറി പോകുമ്പം ഐ സ്റ്റിൽ റിമെമ്പർ, ഞാൻ രണ്ട് മൂന്ന് പൈലറ്റ്സിനെ ഇപ്പോൾ കാണുന്നു, ലുഫ്താൻസ ജർമ്മൻ പൈലറ്റ്സിനെ. അപ്പോൾ ഞാൻ എസ്കലേറ്റർ കയറുന്നു, അവർ മുകളിൽ നിൽക്കുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ വിളിച്ചെ, ഞാൻ ഇയാളാകാൻ പോവാണ്. വാ, അവർ തൊപ്പിയൊക്കെ ഇട്ട് സൂട്ടൊക്കെ ഇട്ട്, അപ്പോൾ ആ ഒരു ത്രില്ല് അപ്പോൾ ഒരു രക്ഷയിലായിരുന്നു. ശരി, ഓക്കെ, ഞാൻ പൈലറ്റ് ആകാൻ പോവാണ്. ഓക്കെ, ദാറ്റ്സ് ഗുഡ്. എക്സൈറ്റ്മെൻ്റ് ഒരു രക്ഷയില്ല, 100% ആയിരുന്നു. എനിവേസ്, അങ്ങനെ പ്ലെയിൻ കയറി ഫ്രാങ്ക്ഫർട്ട് മൊൺട്രിയാൽ അങ്ങനെ വിനിപെഗ് എത്തി. അപ്പോൾ നേരെ വന്ന് കാനഡ ഇറങ്ങി, ആൾക്കാരിനെ പിക്ക് ചെയ്യാൻ വന്നു, എൻ്റെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ വന്ന് വാസ് ഗുഡ്. ഇന്ത്യൻസ് ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ഹൗസിംഗ് അക്കോമഡേഷനിലേക്ക് കയറി, അവർ അവിടെ ഓൺ ക്യാമ്പസ് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇറ്റ് വാസ് സോ ഈസി. അങ്ങനെ അവിടെ കയറി കിടന്നുറങ്ങി, വാസ് വെരി ടയേർഡ്, ഒരു രക്ഷയില്ല, നല്ല ക്ഷീണമുണ്ടായിരുന്നു. നെക്സ്റ്റ് ഡേ എൻ്റെ ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടർ എന്ന് വെച്ചാൽ നമ്മൾ പഠിപ്പിക്കുന്നതാണ്, പുള്ളി വന്നു. ഫണി ഇനഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടർ എന്ന് പറയുന്ന ഈ പുള്ളി നാട്ടിൽ, ഞാൻ ഈ സ്കൂളിൽ അഡ്മിഷനെല്ലാം എടുത്തു കഴിഞ്ഞ ശേഷം എൻ്റെ പപ്പ എൻ്റെ അടുത്ത് എന്ന് പറയുന്നു, ഓ, എനിക്ക് കാനഡയിൽ പഠിപ്പിക്കുന്ന ഒരാളറിയാം, പുള്ളി പൈലറ്റാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നു. അങ്ങനെ ഞാൻ അയാളെ കോൺടാക്ട് ചെയ്യുകയും, പുള്ളി ഈ ഞാൻ അപ്ലൈ ചെയ്ത ഫ്ലൈറ്റ് സ്കൂളിൽ തന്നെ ഒരു ഇൻസ്ട്രക്ടറായിരുന്നു. അത് ആ ഒരു കോയിൻസിഡൻസ്. അപ്പോൾ തന്നെ ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, ഓക്കെ, പ്ലീസ് ഹെൽപ്പ് മീ ഔട്ട്, എനിക്ക് ഒന്നും അറിയത്തില്ല. അങ്ങനെ ആ പുള്ളി എൻ്റെ ഇൻസ്ട്രക്ടറായിരുന്നു. ആ പുള്ളി വന്നു എൻ്റെ ഹൗസിംഗ് അക്കോമഡേഷനിലേക്ക് വന്നു, വന്നിട്ട് പറഞ്ഞു നമുക്ക് ഡിസ്കവറി ഫ്ലൈറ്റിന് പോയാലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡിസ്കവറി ഫ്ലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, പ്രത്യേകിച്ച് ജസ്റ്റ് പുതിയതായിട്ട് ആരൊക്കെയെങ്കിലും ഈ ഫ്ലൈറ്റ് ട്രെയിനിനൊരു താല്പര്യം ഉണ്ടെങ്കിൽ വെറുതെ കയറിയിരുന്ന് പ്ലെയിനിൽ നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊന്നും ചെയ്യേണ്ട, ലോക്കി ഫൈൻ, നോ പ്രോബ്ലം, ഞാൻ കയറിയിരിക്കാം, കാരണം ഞാൻ ജെറ്റ് ലാഗ്ഡാണ്, ടയർഡാണ്. അങ്ങനെ ഈ ചെറിയ പ്ലെയിനിൽ കയറിയിരുന്ന് ഫ്ലൈറ്റ് ട്രെയിനിന് പൊതുവേ എല്ലാ കൺട്രീസിലും യൂസ് ചെയ്യുന്നൊരു ഒരു പ്ലെയിനാണ് സെസ്ന 152 അല്ലെങ്കിൽ 172. സെസ്ന 152-172 എന്ന് പറയുമ്പോൾ നിങ്ങൾ 2 സീറ്റ് അല്ലെങ്കിൽ 4 സീറ്റ് ആണ്. 152 ആണ് ഞാൻ സെലക്ട് ചെയ്തത്, കാരണം 2 സീറ്റ് ചീപ്പറാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ അടുത്തടുത്തിരിക്കുകയാണ്, ഞാനിവിടെ, എൻ്റെ ഇൻസ്ട്രക്ടർ ഇവിടെ, എൻ്റെ വിൻഡോ ഡോർ ഇവിടെ, ഫ്രണ്ടിൽ നോക്കിയാൽ ഫ്രണ്ടിലേക്കുള്ളതെല്ലാം കാണാം, സൈഡിൽ നോക്കിയാൽ സൈഡിലേക്കുള്ളതെല്ലാം കാണാം, ബാക്കിലും കാണാം, തൊട്ട് താഴെ നോക്കിയാൽ വീല് കാണാം, നമുക്ക് എല്ലാ കിലുക്കവും കുടുക്കവും എല്ലാം ഫീൽ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു കുട്ടി പ്ലെയിനാണ്. അപ്പം നമ്മൾ സാധാരണ എയർലൈനിൽ ഇരിക്കുമ്പം, മറ്റേ എയർലൈൻ പ്ലെയിൻസ് ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചുമ്മാ ഒരു ചെയറി ഇരിക്കുന്ന ഫീലാണല്ലോ, പക്ഷേ ഇതിൽ നമുക്ക് എല്ലാം ഫീൽ ചെയ്യാൻ പറ്റും. അപ്പം ഞാനിങ്ങനെ പ്ലെയിനിൽ കയറി ഇരുന്ന് നോക്കി, നോ പ്രോബ്ലം, ഇത്തിരി യുനോ ക്ലസ്ട്രോഫോബിക് ആണ്, പക്ഷേ കുഴപ്പമില്ല. അങ്ങനെ ഇരുന്ന് പുള്ളി ഫുൾ പവർ കൊടുക്കുക, നമ്മൾ ഓക്കെ ടേക്ക് ഓഫ്. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. ഞാൻ താഴോട്ട് ഈ വിൻഡോ കിടങ്ങി നോക്കുമ്പോൾ എൻ്റെ വീല് കാണാൻ പറ്റും, വീലിങ്ങനെ ഗ്രൗണ്ട് കിടന്ന് ഉരുണ്ടെന്ന്. ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ഫ്രണ്ടിലോട്ട് നോക്കി, ഞാൻ താഴോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഇങ്ങനെ ഉള്ള നെക്സ്റ്റ് തിങ് ടേക്ക് ഓഫ് എന്ന് പറഞ്ഞാൽ പ്ലെയിന് ടേക്ക് ഓഫ് ആവുകയാണ്. അപ്പം തന്നെ ഈ വീല് ഗ്രൗണ്ടിൽ നിന്ന് പോയി, അപ്പം തന്നെ എൻ്റെ കിളി പോയി. കാരണം ഞാൻ ആക്രോഫോബിക്കാണ്. ആക്രോഫോബിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കേർഡ് ഓഫ് ഹൈറ്റ്സ്. ഹൈറ്റ്സ് എനിക്ക് പറ്റില്ല. ഹൈറ്റ്സ് എന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിലെ ഒരു പേടി വരും. അങ്ങനെ ഞാൻ നോക്കിയിരിക്കുക, പ്ലെയിന് പൊങ്ങി, വീല് പൊങ്ങി, ഹൈറ്റ് കൂടുന്നു, ഞാൻ ലോസ്റ്റായി. അപ്പോൾ എനിക്കൊരു രക്ഷയില്ല, എനിക്ക് പേടി വന്നിട്ടും പാടില്ല. അപ്പം എന്തായാലും വൺ അവറാണോ ഐ തിങ്ക് എൻ്റെ 20-30 മിനിറ്റ്സ് ഫ്ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഫ്ലൈറ്റിലിരുന്ന് ഞാൻ ഇതെങ്ങനെയെങ്കിലും പെട്ടെന്ന് അവസാനിക്കണം, കാരണം ഹൈറ്റിൻ്റെ ആ പേടിയും ഉള്ളിൽ കയറി വരുന്നു, ഞാൻ എന്തായി കാണിക്കുന്നു, ജെറ്റ് ലാഗ്ഡ് ആണ്, ടയേർഡാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് താഴേ ഇറങ്ങി വന്ന് ലൈക്ക് ഓക്കെ ഷിറ്റ്, ഓക്കെ എനിക്ക് റെസ്റ്റ് എടുക്കണം, അവിടെ ഗോ ഹോം. ഹോം അല്ല, മറ്റേ സ്റ്റുഡൻറ് അക്കോമഡേഷൻ. അപ്പോൾ ഞാനങ്ങനെ വീട്ടിൽ പോയി, ഞാൻ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഒന്ന് ആലോചിക്കുകയാണ്, ഷേ, ഒരു രക്ഷയില്ലാത്ത പേടിയായിപ്പോയി എനിക്ക്. കാരണം ആ ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു, കാരണം ഞാൻ ഒന്നും ആലോചിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ഞാനിതൊക്കെ ചെയ്യുന്നതെല്ലാം
മിനിറ്റ് ബൈ മിനിറ്റാണ് ഞാൻ ഈ ആലോചിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ ഇരിക്കും, ഞാൻ വെച്ചു എന്നെ കൊണ്ട് നടക്കുമോ, എൻ്റെ അമ്മോ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, എനിക്കറിയില്ല. അങ്ങനെ പേടിച്ചിട്ട് ഞാൻ ഗിവപ്പ് ചെയ്യണോ വേണ്ടയോ എന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഞാനൊന്നും ആലോചിച്ചപ്പം ചില ഞാൻ ഇത്രയും പൈസ മുടക്കി, അതും പോരായിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് 3 to 4 months സ്പെൻഡ് ചെയ്ത് നെഗറ്റിവിറ്റിയിലെ കൂടെ പോയാണ് ഞാൻ അവസാനം ഇവിടം വരെ എത്തിയത്, കാനഡ വരെ എത്തിയത്. അപ്പോൾ ഞാൻ ഇത്രയും നെഗറ്റിവിറ്റി പാസ് ചെയ്ത് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ പിന്നെ ഞാൻ എന്തുകൊണ്ട് ഇത് പേടിച്ച് ഞാൻ പിൻവാങ്ങണം? സോ ഐ വാസ് ലൈക്ക് ഓക്കെ, യു നോ സ്ക്രൂ ഓൾ ദിസ്, ഞാൻ മുന്നോട്ട് തന്നെ പോവും, ഞാൻ ട്രെയിനിങ് കണ്ടിന്യൂ. അങ്ങനെ ആ ഒരു ഡിസിഷൻ എടുത്ത് ഞാൻ മുന്നോട്ട് പോയി. ദാറ്റ്സ് ഗുഡ്. അങ്ങനെ ഞാൻ ഫ്ലൈറ്റ് ട്രെയിനിങ് കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചു. വേറൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓരോ മണിക്കൂറും ഞാൻ ഈ പ്ലെയിനിൽ ഇരുന്ന് പഠിക്കാൻ വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത് ഇസ് ഓൾമോസ്റ്റ് $200. $200 പറയുമ്പോൾ ഓൾമോസ്റ്റ് 12,000 rupees ആയിരുന്നു. ആ ഒരു 2014 ഒരു 100 rupees സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു വില അറിയാം. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ വെറും 1 hour 12,000 rupees സ്പെൻഡ്, 1 hour. അതും ഒരു വാസ് എ പെയിൻഫുൾ ഫാക്ടർ. അത് അതപ്പം നമ്മുടെ ഈ സ്ട്രെസ്സിനകത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കണം. ബട്ട് റിഗാർഡ്ലെസ്, ഞാൻ അങ്ങനെ ചെയ്ത് പഠിച്ച് കഷ്ടപ്പെട്ട് എല്ലാം കഴിഞ്ഞ് എൻ്റെ പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസ് തീർത്ത്. അതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് ഓഫ് ലൈസൻസ്. അങ്ങനെ ഞാൻ ആ ലൈസൻസ് തീർത്ത്, ഹോ ഐ തിങ്ക് ഒരു 3 months എടുത്ത്, 3 to 4 months എടുത്ത് ആ ഫസ്റ്റ് ലൈസൻസ് തീർക്കാൻ. വാസ് ചാലഞ്ചിങ് മാൻ, കാരണം വേറെ നമ്മൾ വന്നതേ വേറൊരു കൺട്രി. ഞാൻ പറഞ്ഞു, ഞാൻ ഈ കൺട്രീനെ പറ്റി തീരെ റിസർച്ച് ചെയ്തില്ല. ഇവിടുത്തെ ടെമ്പറേച്ചർ എന്താണെന്നൊന്നും എനിക്കറിയാം. എനിക്കറിയാം തണുപ്പായിരിക്കും, ഒരു ജാക്കറ്റ് മേടിക്കണമെന്നറിയാം. അപ്പോൾ ജാക്കറ്റ് മേടിച്ച് ഇവിടെ വന്ന്, പിന്നെ തണുപ്പുണ്ട്, ക്ലൈമറ്റ് വേറെ, ഡിഫറെൻറ്റ് പീപ്പിൾ, ഡിഫറെൻറ്റ് കൾച്ചർ, എല്ലാം ഡിഫറെൻറ്റ്, ഒരു രക്ഷയില്ല. അപ്പോൾ ബൈ ദ വേ, ഞാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റൈൻബാക്ക് എന്ന് പറയുന്നൊരു ടൗൺ ആണ്. അത് വിന്നിപെഗ് എന്ന് പറയുന്നൊരു സിറ്റിയുടെ ഐ തിങ്ക് ഒരു 70 kilometers ദൂരമുള്ളൊരു ടൗൺ ആണ്. വിന്നിപെഗ് ഈസ് ദ ക്യാപിറ്റൽ ഓഫ് മാനിറ്റോബ. മാനിറ്റോബ എന്ന് പറയുന്നൊരു പ്രോവിൻസ് ഇൻ കാനഡയാണ്. ഇപ്പം ഞാനുള്ളത് ഒണ്ടേരിയയിലാണ്. സോ ഒണ്ടേരിയോ ഇസ് അനദർ പ്രോവിൻസ്, മാനിറ്റോബ ഇസ് അനദർ പ്രോവിൻസ്. അങ്ങനെ ഞാൻ എൻ്റെ പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസ് തീർക്കുകയും പിന്നെ ഞാൻ പാർട്ട് ടൈം ജോബ്. കാനഡയിൽ വരുന്ന ഏതൊരു ഇന്ത്യൻ ആൾക്കും ഏറ്റവും ആകാംക്ഷയുള്ളൊരു ഇതാണ് പാർട്ട് ടൈം ജോബ്. ഞാൻ പാർട്ട് ടൈമിൽ എത്ര പൈസ ഉണ്ടാക്കും, ഈ ഒരു ക്വസ്റ്റ്യൻ അല്ലാണ്ട് വേറെ അവർ പഠിക്കുന്ന കോഴ്സിനെ പറ്റി ഒന്നും അറിഞ്ഞില്ലെങ്കിലും പാർട്ട് ടൈം ജോബിൽ എത്ര പൈസ ഉണ്ടാക്കും എന്നറിയുന്ന എല്ലാ ഇന്ത്യൻസും എനിക്കറിയാം. എനിവേസ്, അപ്പോൾ ഞാൻ അങ്ങനെ ആ പാർട്ട് ടൈം ജോബിൽ ചേർന്ന്, കാരണം ഞാൻ ആദ്യത്തെ 3-4 months പാർട്ട് ടൈം ജോബിൽ ചേർന്നില്ല. ലൈക്ക് ഐ സെഡ്, വെരി എക്സ്പെൻസീവ് കോഴ്സ് ആയിരുന്നു, അപ്പോൾ എനിക്ക് ഡിസ്ട്രാക്ഷൻ പറ്റില്ലായിരുന്നു. സോ ഞാൻ ഫോക്കസ്ഡ് ആയിട്ടിരുന്ന് സാധനം തീർത്ത്. സോ പാർട്ട് ടൈം തുടങ്ങി. പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസ് എടുത്തതിന് ശേഷം പലയിടത്തായിട്ട് വർക്ക് ചെയ്തു. ലൈക്ക് സബ്വേ, ഒരു കൊറിയൻ റെസ്റ്റോറൻറ്റ് ഡിഷ് വാഷറായിട്ട്, വേറെ റെസ്റ്റോറൻറ്റിൽ ഡിഷ് വാഷറായിട്ട്, പിസ്സ ഹട്ട്, സൂപ്പർ സ്റ്റോർ, സൂപ്പർ മാർക്കറ്റുകൾ, അങ്ങനെ പലയിടത്തായിട്ട് പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്തു. ബട്ട് എനിവേസ്, എനിക്ക് ഒരു ഒരു ഫണി ഇൻസിഡൻറ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ പിസ്സ ഹട്ടിൽ പിസ്സ മേക്കറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ജോലിയെടുത്ത് തുടങ്ങി. എനിക്ക് ഈ പാർട്ട് ടൈം ജോലികളെ വെറുപ്പായിരുന്നു. പിസ്സ ആണെങ്കിലും സബ്വേ ഉണ്ടാക്കലാണെങ്കിലും ഐ ഹേറ്റഡ് ഇറ്റ്. ബട്ട് എനിവേസ്, പാർട്ട് ടൈം ചെയ്യണം, പൈസ ഉണ്ടാക്കണം, പാത്രം കഴുകണം. സോ അത് ലൈക്ക് ഓക്കെ, ഇത് ചെയ്തേ പറ്റൂ. അങ്ങനെ ഞാൻ പിസ്സ ഹട്ടിൽ പിസ്സ മേക്കറായിട്ട് ഇരിക്കുകയാണ്. എൻ്റെ ആ ഹൗസിംഗ് അക്കോമഡേഷനിൽ ഒരു തമിഴൻ വരുന്നു. പുള്ളി വന്നു, പുള്ളി ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നു. പുള്ളി അപ്പോൾ തന്നെ പുള്ളിക്ക് പാർട്ട് ടൈം ജോലി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞാൻ പറഞ്ഞ്, ഡോൺ വറി മച്ചാ, ഞാൻ പറഞ്ഞു മച്ചാ ഞാൻ നിനക്ക് ജോലി ഒപ്പിച്ച് തരാം. അങ്ങനെ, കാരണം എൻ്റെ ആ പിസ്സ ഹട്ട് ആ ഒരു ജോയിൻ്റിലെ ആൾ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ, ഡോൺ വറി, ഞാൻ ജോലി ഒപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് ഞാൻ, നീ വാ ഇന്ന്, നമുക്ക് ഇന്ന് എനിക്ക് ഷിഫ്റ്റ് ഉണ്ട്, 2:00 നമുക്ക് പോവാം. അങ്ങനെ ഞാനും പുള്ളിയും കൂടെ പോയി. ഇങ്ങനെ പിസ്സ ഹട്ടിലേക്ക് ഞാൻ കയറുകയും ഞാൻ എൻ്റെ മാനേജറുടെ അടുത്ത് സംസാരിക്കുമ്പോൾ, എൻ്റെ കയ്യിലൊരു എൻ്റെ ഫ്രണ്ടുണ്ട്, ജോലിക്ക് വേണമെന്ന് പറയാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുക, ഞാൻ അകത്തേക്ക് കയറി മാനേജറെ കണ്ട പുള്ളിക്കാരി എൻ്റെ അടുത്ത്, ഓ അനേഷ്, യാ ഐ വാണ്ട് ടോക്ക് ടു യു. അപ്പോൾ ഞാൻ, ഓ കൊള്ളാലോ, ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞാണ് പുള്ളിക്കാരി ഇത് മനസ്സിൽ കണ്ട്, കൊള്ളാം, നൈസ്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഫുൾ പോസിറ്റീവ് വൈബാണ്. അങ്ങനെ പറഞ്ഞിരിക്കുകയാണ് പുള്ളിക്കാരി എന്നെ വേറെ റൂമിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ വേറെ റൂമിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ? ബട്ട് എനിവേസ്, അങ്ങനെ വേറെ റൂമിൽ കൊണ്ടുപോയി. അപ്പോൾ ഞാനിങ്ങനെ പറയാൻ വേണ്ടി വാ തുറക്കുകയാണ്. ഞാൻ പറഞ്ഞു, സി എൻ്റെ ഒരു ഫ്രണ്ട് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയാൻ വേണ്ടി, അവന് ജോലി വേണമെന്നൊക്കെ പറയാൻ വേണ്ടി ഇങ്ങനെ വാ തുറക്കുക. പുള്ളിക്കാരി എൻ്റെ അടുത്ത്, യു ആർ ഫയർഡ്. എൻ്റെ കിളി പോയി. ഞാൻ പറഞ്ഞു, ഫയർഡ്? അപ്പോൾ ഞാൻ, ഐ വാസ് ഇൻ കംപ്ലീറ്റ് ഷോക്ക്. ഞാൻ ഭയങ്കര വിഷമം, ഒരു രക്ഷയില്ലാത്ത വിഷമം. കാരണം വിഷമം എന്ന് വെച്ചാൽ, ഞാൻ ഫയർഡ് ആയതുകൊണ്ടല്ല, ഞാൻ എന്നെ
എന്നെ വിശ്വസിച്ച് ഒരുത്തനവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്, ജോലി ഇപ്പം കിട്ടും ഞാൻ അങ്ങനെ പറഞ്ഞ് വിശ്വസിച്ച് ഒരുത്തൻ്റെ അടുത്ത് ഞാനും എന്ത് പറയും എൻ്റെ ജോലി പോയെന്ന്. ഞാൻ ഭയങ്കര അപ്സെറ്റായിട്ട് ഞാൻ തിരിഞ്ഞ് ഓക്കെ, ഞാൻ ഒന്നും ചോദിച്ചു പോലില്ല എന്താ കാരണമൊന്നും ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ ഇങ്ങനെ പോവേ. പുള്ളിക്കാരി തിരിഞ്ഞ് അപ്പം തന്നെ ഞാൻ തിരിഞ്ഞ പുള്ളിക്കാരി എൻ്റെ പേര് വിളിച്ചിട്ട് അന്വേഷ് എന്ന് പറഞ്ഞു. ഓ ശരി, ചിലപ്പോൾ പുള്ളിക്കാരുടെ മനസ്സ് മാറി എന്ന് പറഞ്ഞ് ഞാൻ തിരിഞ്ഞ് നോക്കുക. പുള്ളിക്കാരി പറഞ്ഞു അതെ ആ ലൈക്ക് ആ ടീഷർട്ട് ഒന്ന് ഊരി വെച്ചിട്ട് പൊക്കോന്ന്. അപ്പം പിസ്സ ഹട്ടിൻ്റെ ടീഷർട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഈ പെണ്ണുമ്പോൾ എനിക്ക് തന്ന ഈ ടീഷർട്ട് വേറെ ഏതോ ഒരു ചെറുക്കൻ ഇട്ട് മുഷിച്ച് നാറിയ ടീഷർട്ടാണ് എനിക്ക് തന്നത്. ഇത് ഞാൻ ഒരു ദിവസം അലക്കിയിട്ടാണ് എൻ്റെ മണം പോയത്, എന്നിട്ടാണ് ഞാൻ ഇതിട്ടിരിക്കുന്നത്. എന്നിട്ട് ഇത് ഞാൻ പെൺപിള്ളക്ക് വേണം, ഞാൻ സ്പോട്ടിൽ ഊരി എറിഞ്ഞു കൊടുത്താലെന്ന് ഓർത്താണ്. പിന്നെ എൻ്റെ ബോഡി അത്ര ഷേപ്പിലല്ലാത്തതുകൊണ്ട് വെറുതെ പെൺപിള്ളെ ഞെട്ടിക്കണ്ടല്ലോ ഓർത്ത് ഞാൻ പിന്നെ ഒന്നും ചെയ്തില്ല. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു. ഐ തിങ്ക് ഇത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിസ്സ ഹട്ടിൽ ബുഫേ സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ബുഫേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഐ തിങ്ക് ഒരു 11 to 1 o'clock ഒരു ബുഫേ ഉണ്ട്, പിസ്സകളെല്ലാം എടുത്ത് വെക്കും. എന്നിട്ട് 1 o'clock ആകുമ്പോൾ കറക്റ്റായി ഈ ബുഫേക്ക് വെച്ച് പിസ്സകളെല്ലാം എടുത്ത് കളയും. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്ക് എല്ലാം പിസ്സ എടുത്ത് ഗാർബേജ് ബിന്നിൽ കളയുന്നു. അപ്പോൾ ഞാനിത് കുറച്ച് ഇന്നും ചെയ്യും. അപ്പോൾ ഞാനിത് എനിക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ പറ്റും, കുറച്ച് വീട്ടിൽ കൊണ്ടുപോയിക്കും എന്ന് പറയും. അപ്പോൾ ഞാനിതെല്ലാം എൻ്റെ വീട്ടിലുള്ള പിള്ളേർക്ക് കൊണ്ട് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിത് ലീഗലി ഇത്രയും പിസ്സ എല്ലാം കൂടെ വീട്ടിലെ പിള്ളേർക്ക് കൊടുക്കാൻ പാടില്ല, കാരണം ഇത് കഴിച്ചിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിസ്സ ഹട്ടിനെ സൂ ചെയ്യാം, സൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേസ് ഫയൽ ചെയ്യാം. അപ്പോൾ അത് ലീഗലായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ചേർന്നു. ഐ തിങ്ക് ആ കാരണവശാലായിരിക്കും എന്നെ ഫയർ ചെയ്തു. ബട്ട് എനിവേസ് ഫയറാകപ്പെട്ട ഞാൻ വിഷമിച്ച് ഡോറ് തുറന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ടപ്പോൾ എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ലായിരുന്നു. അവനാണെങ്കിൽ മച്ചാ എൻ്റെ ജോലി, ഞാൻ പറഞ്ഞു നിൻ്റെ ജോലിയല്ല എൻ്റെ ജോലിയും പോയി. അങ്ങനെ നമ്മൾ രണ്ടുപേരും പോയി വീട്ടിൽ പോയി, ആ കൂടെ ഡെസ്ക് സീനായിരുന്നു. പിന്നെ അതുപോലെ പുള്ളിക്കാരന് വേറൊരു ജോലി കിട്ടി, അങ്ങനെ അവൻ്റെ കെയർ ഓഫിലാണ് ഞാൻ അടുത്ത ജോലി ഒപ്പിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ കോമഡി. എനിവേസ് അതിനുശേഷം ഞാൻ ജോലി ഒപ്പിച്ചെടുക്കുക എന്നുള്ളൊരു ഒരു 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 സ്കീം ഞാൻ ഒഴിവാക്കി. അപ്പോൾ എനിവേസ് അങ്ങനെ പാർട്ട് ടൈം ഒക്കെ ചെയ്ത് ഞാൻ എൻ്റെ നെക്സ്റ്റ് സെറ്റ് ഓഫ് ലൈസൻസായി കമേഴ്ഷ്യൽ ലൈസൻസ് എടുത്ത് ഓൾമോസ്റ്റ് 1 year എടുത്ത്. 1 year കമേഴ്ഷ്യൽ ലൈസൻസ് എടുത്ത് പാസ്സായതിന് ശേഷം ഐ വാസ് ഡൂയിങ് മൈ ഇൻസ്ട്രക്ടർ റേറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ പഠിപ്പിക്കുവാണ്, ടീച്ചറാണ്. അതാണ് കാനഡയിലെ ഏറ്റവും വലിയ അയർണി, എക്സ്പീരിയൻസ് ഇല്ലാത്തവനാണ് ഇൻസ്ട്രക്ടറാണ്. ആൻഡ് എനിവേസ് ഞാൻ എൻ്റെ ഇൻസ്ട്രക്ടർ റേറ്റിംഗ് എടുക്കുമായിരുന്നു. അങ്ങനെ അതെടുത്തോണ്ടിരിക്കുകയാണ് 2014 ഞാൻ കാനഡ വന്നത്. 14 April 2015 ഒരു ബിഗിനിങ് സ്റ്റേജിലാണ് ഞാൻ ഇൻസ്ട്രക്ടർ റേറ്റിംഗ് എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ എടുക്കുകയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഫൈനാൻഷ്യലി ഭയങ്കര ടൈറ്റായി. അപ്പോൾ അത് ഭയങ്കരമായിട്ട് നമ്മൾ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. കാരണം ഒരു അവർ ഞാൻ പറഞ്ഞില്ല, ഒരു മണിക്കൂർ നമ്മൾ ഓൾമോസ്റ്റ് ട്വൽവ് തൗസൻഡ് റുപ്പീസാണ് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്ട്രെസ്സ് മനസ്സിലുണ്ട്. അങ്ങനെ എനിക്ക് വീട്ടുകാർ പറഞ്ഞ് ഫൈനാൻഷ്യലി ടൈറ്റായിക്കൊണ്ടിരിക്കുന്നു, ഞാൻ ഫ്ലൈറ്റ് സ്കൂളിൽ കടം പറയുന്നു, അവസാനം എൻ്റെ എല്ലാം എൻ്റെ ഓരോരോ ക്ലാസ്സുകൾ എൻ്റെ ഓരോ സെഷനുകളെല്ലാം കൊള്ളാം. കാരണം എൻ്റെ ആ സ്ട്രെസ്സ് കാരണം എല്ലാം കൊള്ളാം. സോ ഓരോ സെഷൻ കൊള്ളാകുമ്പോൾ 12,000 rupees അവിടെ നിന്ന് വിൻഡോ എന്ന് വെച്ചാൽ വേസ്റ്റാണ്, കത്തിച്ച് കളയുന്നത് തുല്യം. അപ്പോൾ അങ്ങനെ അവസാനം കടം പറഞ്ഞ് അവസാനം സ്കൂൾ പറഞ്ഞു ഓക്കെ ഇനിയും പറ്റത്തില്ല, നിനക്ക് നിൻ്റെ പെർഫോമൻസും വരെ പോവാറാണ്, സോ നമുക്ക് നിൻ്റെ ട്രെയിനിങ് നിർത്തേണ്ടി വരും കാരണം പൈസ ഇല്ല. അപ്പോൾ ഐ സ്റ്റിൽ റിമെമ്പർ, അങ്ങനെ ആ അന്ന് വിഷമിച്ച് ഞാൻ വീട്ടിൽ വന്ന് തൊട്ടപ്പുറത്തൊരു പാർക്കിലൊരു ഒരു സ്വിങ്ങിൽ ഊഞ്ഞാൽ ഞാനിങ്ങനെ ആടിക്കൊണ്ടിരിക്കും. ഞാൻ ഇനി ഞാൻ എന്ത് ചെയ്യും, ഫ്ലൈറ്റ് ട്രെയിനിങ് എന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ട് എല്ലാം കുളമായല്ലോ എന്ന് ഓർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ആ സമയത്ത് വേറൊരു പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, സൂപ്പർ മാർക്കറ്റിൽ ഇങ്ങനെ സാധനങ്ങൾ അടുക്കി വെക്കുന്നത്. അപ്പോൾ ആ സൂപ്പർ മാർക്കറ്റിൽ ഞാൻ സാധനങ്ങൾ അടുക്കി വെക്കുമ്പോൾ എനിക്ക് പേ കിട്ടുന്ന $800 ആയിരുന്നു. $800 നിന്ന് ഒരു മാസം $400 റെൻ്റ് അടയ്ക്കണം. $400 റെൻറ്റ് പോയിട്ട് ഒരു $150 നമുക്ക് എന്താ കാറിൻ്റെ ഇൻഷുറൻസ്, $50 to $80 എന്നാണ് തോന്നുന്നു നമ്മുടെ ഫോൺ ബില്ല്. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത $50 ഗ്യാസ് ബില്ല്. അങ്ങനെ എല്ലാം പോയി 600 to 700 ആയിരുന്നു എൻ്റെ എക്സ്പെൻസ് തന്നെ. അപ്പോൾ എനിക്ക് മന്ത്ലി കിട്ടുന്ന ആ കൂടെ $800. അപ്പോൾ ആ കൂടെ ഒരു $100 ഞാൻ ജീവിച്ചു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഭയങ്കര ടൈറ്റ് സിറ്റുവേഷനാണ്. എൻ്റെ ഫ്ലൈറ്റ് ട്രെയിനിങ് കുളവ് എല്ലാം കുളവ്, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നറിയാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു വല്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എനിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നിയത്. അവിടെ ഗൈസ് ഞാൻ എൻ്റെ ഈ പാർട്ട് 1 ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ കാരണം ഓൾറെഡി ഇറ്റ്സ് ഓൾമോസ്റ്റ് ഐ തിങ്ക് 20 minutes+ ആയി ഉണ്ട് ഈ കഥ പറച്ചിൽ ഞാൻ വെച്ച് നീട്ടുന്നില്ല.
നിങ്ങൾക്ക് എൻ്റെ ഈ കഥ ഇത്രയും വരെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ അമർത്താൻ ചേർക്കണ്ട, ആൻഡ് നോട്ടിഫിക്കേഷൻ അമർത്തിക്കുക ഇഫ് എൻ്റെ പാർട്ട് ടു എന്താണെന്ന് അറിയണമെങ്കിൽ. ഓക്കെ, ഐ തിങ്ക് ഞാൻ പ്രോബ്ലി ഒരു പാർട്ട് ത്രീ വരെ ഇറക്കേണ്ട അവസ്ഥ ആവുമെന്ന് തോന്നുന്നു. ഗൈസ്, അൺടിൽ നെക്സ്റ്റ് ടൈം, ടേക്ക് കെയർ, ബൈ ബൈ.